ഇലക്ട്രോണിന്റെ മാസ് വന്നിട്ടുണ്ട് എത്രയാണ്, 9.1 × 10⁻³¹ കിലോഗ്രാം. കേട്ടോ, ഇലക്ട്രോണിന്റെ മാസ് നമ്മൾ ഫസ്റ്റ് സ്ലൈഡിൽ തന്നിട്ടുണ്ട്. നമ്മൾ ഫണ്ടമെന്റൽ പാർട്ടിക്കിൾസ് എന്ന് പറഞ്ഞില്ല, അവിടുത്തെ അവിടെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇത് ഈ വാല്യൂ നിങ്ങൾ കാണാൻ പഠിച്ചു നോക്കുക. കേട്ടോ, പ്രോബ്ലത്തിൽ പലപ്പോഴും തരൂല മാസ് ഓഫ് ഇലക്ട്രോൺ 9.1 × 10⁻³¹ കിലോഗ്രാം. ഇത് നിങ്ങൾ പഠിക്കണം, കാണാൻ പഠിച്ചാൽ മതി. കേട്ടോ, ഇലക്ട്രോണിന്റെ മാസാണ് എച്ച് എന്ന് പറഞ്ഞാൽ, അത് നിങ്ങൾ കാണാൻ പഠിക്കണം. പ്ലാങ്ക്സ് കോൺസ്റ്റന്റ് ആണ്, 6.626 × 10⁻³¹ കിലോഗ്രാം. യൂണിറ്റ് പഠിക്കണം, കിലോഗ്രാം മീറ്റർ സ്ക്വയർ പെർ സെക്കൻഡ്. വെലോസിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ തന്നിട്ടുണ്ട്, 3 × 10⁵ മീറ്റർ പെർ സെക്കൻഡ്. ഓക്കെ, ലാംഡയാണ് കണ്ടുപിടിക്കേണ്ടത്, വേവ് ലെങ്ത്. അതായത് ഇലക്ട്രോൺ മൂവ് ചെയ്യുന്ന ഇലക്ട്രോൺ പാർട്ടിക്കിൾ നേച്ചർ ആണോ വേവ് നേച്ചർ ആണോ എന്നാണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. ഡി ബ്രോഗ്ലി പറയുന്ന എന്താണ്, ഡ്യുവൽ നേച്ചർ ഉണ്ട്, പാർട്ടിക്കിൾ നേച്ചർ ഉണ്ട്, വേവ് നേച്ചർ ഉണ്ട്. പക്ഷെ എന്തായിട്ടാണ് അത്, നമ്മൾ ഇലക്ട്രോൺ എന്തായിട്ടാണ് ബിഹേവ് ചെയ്യുക, ബിഹേവ് ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് നേച്ചറും. അപ്പം ഏത് നേച്ചറാണോ കൂടുതലുള്ളത് അതിൻ്റെ സ്വഭാവമായിരിക്കും അത് കാണിക്കുക, രണ്ടിൻ്റെ സ്വഭാവം കാണിക്കും, ഏതെങ്കിലും ഒന്നേ കാണിക്കുള്ളൂ. രണ്ട് നേച്ചറും ഇതിനുണ്ട്, പക്ഷെ ഏതാണോ കൂടുതലുള്ളത് അതാണ് അത് കാണിക്കുക. ഓക്കെ, അപ്പം ക്രിക്കറ്റ് ബോൾ പാർട്ടിക്കിളിൻ്റെ നേച്ചറാണ് കാണിക്കുക എന്ന് നമുക്ക് കഴിഞ്ഞ പ്രോബ്ലത്തിൽ മനസ്സിലായി. അപ്പം ഇലക്ട്രോൺ എന്ത് നേച്ചറാണ് നമ്മൾ നോക്കാൻ പോവുകയാണ് ബൈ യൂസിങ് ഡി ബ്രോഗ്ലി ഇക്വേഷൻ. ഓക്കെ, എന്താണ് ഡി ബ്രോഗ്ലി ഇക്വേഷൻ? ലാംഡ ഈക്വൽ ടു എച്ച് ബൈ എം വി ഒക്കെ ഇവിടെ തന്നിട്ടുണ്ട്. കാൽക്കുലേറ്റ് ചെയ്യാം, കാൽക്കുലേറ്റ് ചെയ്യാം. ഓക്കെ, എച്ചിൻ്റെ വാല്യൂ ഇവിടെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാം. അതേപോലെ എം 9.1 × 10⁻³¹ എസ് സി യൂണിറ്റിലാണ് നമ്മൾ ഇത് നോക്കി എസ് ചെയ്യണം. ഈ വെലോസിറ്റി വെലോസിറ്റിൻ്റെ മീറ്റർ പെർ സെക്കൻഡ് ആണ് യൂണിറ്റ്. വെലോസിറ്റി ഇവിടെ തന്നിട്ടുണ്ട്, സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്തു. അപ്പോൾ വേവ് ലെങ്ത് എത്രയാണ് നിങ്ങൾ, 2.43 × 10⁻⁹ അപ്പോൾ വേവ് ലെങ്ത് എന്താണ് ഞാൻ പറഞ്ഞു, 10⁻²⁰ അല്ലെങ്കിൽ 18 വരെ നമുക്ക് മെഷർ ചെയ്യാൻ പറ്റും. അപ്പോൾ വേവ് ലെങ്ത് ഏറ്റവും കുറഞ്ഞ വേവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോസ്മിക് വേവ് ആണ്. അപ്പോൾ ഇത് അതുകൊണ്ടാണ് നേരത്തെ ക്രിക്കറ്റ് ബോൾ 10⁻³⁰ സംതിങ് എന്ന് പറയുന്നത്. അത് നമുക്ക് മെഷർ ചെയ്യാൻ പറ്റില്ല, 20 മുകളിലാണെങ്കിൽ നമുക്ക് മെഷർ ചെയ്യാൻ പറ്റില്ല. വേവ് ലെങ്ത് വളരെ കുറവാണ്, അതായത് പാർട്ടിക്കിൾ നേച്ചർ ആണെന്നാണ് ഇതിൻ്റെ അർത്ഥം. അപ്പോൾ ഒരു വ്യക്തി ഇങ്ങനെ ഊതാനിരിക്കുക, അദ്ദേഹത്തിൻ്റെ വേവ് ലെങ്ത് നോക്കി കഴിഞ്ഞാൽ 10⁻⁶¹ നമുക്ക് വരും, 60 എന്നാണ് എന്താണ് അദ്ദേഹത്തിൻ്റെ വേവ് ലെങ്ത് വളരെ കുറവാണ്, അതായത് അദ്ദേഹത്തിൻ്റെ പാർട്ടിക്കിൾ നേച്ചറാണ് അല്ലേ. ആൾക്കാർ ഓടുമ്പോൾ നമുക്ക് എന്തായിട്ടാണ് കാണുന്നത്, വേവായിട്ടാണോ കാണുന്നത്, പാർട്ടിക്കിളായിട്ടാണ് കാണുന്നത്. അതുകൊണ്ട് അവരുടെ കറക്റ്റ് പൊസിഷനും മൊമെൻ്റും നമുക്ക് മെഷർ ചെയ്യാൻ പറ്റും ഒരേ സമയത്ത്. അപ്പോൾ ഇലക്ട്രോൺ എന്താണെന്ന് നോക്കിയപ്പോൾ നമുക്ക് കാണുന്ന അതിൻ്റെ വേവ് ലെങ്ത് ആണ് 10⁻⁹ ആണ്. ഇത് ആരുടെ വേവ് ലെങ്ത് ആണ്, എക്സ്റേൻ്റെ വേവ് ലെങ്ത് ആണ്. എക്സ്റേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വേവ് ആണ്, എക്സ്റേ അല്ലെങ്കിൽ എക്സ്റേ എല്ലൊക്കെ പൊട്ടി കഴിഞ്ഞാൽ നമ്മൾ എന്തെടുക്കും, അതിൻ്റെ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കൂലേ എക്സ്റേ. എക്സ്റേ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ഒരു വേവ് ആണത്, ഇറ്റ് ഇസ് എൻ ഇലക്ട്രോ മാഗ്നറ്റിക് വേവ്. അതേ വേവ് ലെങ്ത് ആണ് ആർക്കുള്ളത്, ഇലക്ട്രോൺ ആണ്. അതേ വേവ് ലെങ്ത് ആണ് ആർക്കുള്ളത്, ഇലക്ട്രോൺ ആണ്. എക്സറിൻ്റെ വേവ് ലെങ്ത് ആണ് ആർക്കുള്ളത്, ഇലക്ട്രോൺ ഉള്ളത്. അതുകൊണ്ട് ഇലക്ട്രോൺ എന്താണ്, വേവാണ്. ഇലക്ട്രോൺ എന്താണ്, ഒരു വേവാണ്. ഇലക്ട്രോണിന് അക്കോർഡിംഗ് ടു ഡി ബ്രോഗ്ലി ഡ്യുവൽ നേച്ചർ, ദാറ്റ് ഈസ് പാർട്ടിക്കിൾ നേച്ചർ, വേവ് നേച്ചർ. ഇറ്റ് ബിഹേവ് ആസ് പാർട്ടിക്കിൾ ആസ് വെൽ ആസ് വേവ്. പക്ഷേ ഏറ്റവും കൂടുതൽ ഏതാണ് കാണിക്കുന്നത്, വേവാണ്. ഇലക്ട്രോൺ മൂവ് ചെയ്യുമ്പോൾ അതിന് പാർട്ടിക്കിൾ നേച്ചറുണ്ട്, വേവ് നേച്ചറുണ്ട്, അക്കോർഡിംഗ് ടു ഡി ബ്രോഗ്ലി. പക്ഷേ വേവായിട്ടാണ് ഇത് കാണപ്പെടുന്നത്. കാരണം എന്താണ്, പാർട്ടിക്കിൾ നേച്ചർ കുറവാണ്, വേവ് നേച്ചർ എന്താണ്, കൂടുതലാണ്. അപ്പോൾ ഇലക്ട്രോൺ എന്താണ്, വേവാണ്. ഞാൻ പറഞ്ഞില്ലേ റൂതർഫോർഡ് അതേപോലെ ബോറിനൊക്കെ ഡ്രോബാക്ക് ഉണ്ടാക്കാനുള്ള കാരണം എന്താണ്, അവർ ഇലക്ട്രോണിനെ ഒരു പാർട്ടിക്കിളായിട്ടാണ് കരുതിയത്. പക്ഷെ ഡി ബ്രോഗ്ലി വളരെ സിമ്പിളായിട്ട് പറയുന്നു
ഒരു ഇക്വേഷൻ ഉണ്ടാക്കി, ലാംഡ ഇക്വൽ എച്ച് ബൈ എം വി എന്നൊരു ഇക്വേഷൻ ഉണ്ടാക്കിയിട്ട് വളരെ സിമ്പിളായിട്ട് പ്രൂവ് ചെയ്തു ഇലക്ട്രോൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? വേവ് ആണ്. അപ്പം ഇക്വേഷൻ ഓഫ് മോഷൻ ഉപയോഗിക്കാൻ പറ്റില്ല. എന്ത് ഇക്വേഷൻ ഉപയോഗിക്കാൻ പറ്റുമോ? വേവ് ഇക്വേഷൻ ഉപയോഗിക്കാൻ പറ്റുമോ? വേവ് ഇക്വേഷൻ അല്ല ബോർ ഉപയോഗിച്ച്, എന്താണ്? ഇക്വേഷൻ ഓഫ് മോഷനാണ്. അത് ആരെ ഇക്വേഷനാണ്? പാർട്ടിക്കളുടെ ഇക്വേഷനാണ്. അപ്പം ഇലക്ട്രോണിൻ്റെ പാർട്ടിക്കളുടെ ഇക്വേഷൻ ഉപയോഗിക്കാൻ പറ്റുമോ? ഇല്ല. ഇലക്ട്രോൺ വേവ് ആണെന്ന് വളരെ സിമ്പിളായിട്ട് ഡി ബ്രോഗ്ലി എന്ന സയൻറ്റിസ്റ്റ് വളരെ ചെറുപ്പത്തിൽ തന്നെ അദ്ദേഹം കണ്ടെത്തി. ഇത് വെരി ഇമ്പോർട്ടൻ്റ് ഡിസ്കവറി, വെരി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. ലാംഡ ഈക്വൽ എച്ച് ബൈ എം വി ഇക്വേഷൻ വളരെ സിമ്പിളായിട്ട്, രണ്ട് സിമ്പിൾ ഇക്വേഷൻ അതിൽ നിന്ന് അദ്ദേഹം ഡിറൈവ് ചെയ്തെടുത്തതാണ്. എന്നിട്ട് അദ്ദേഹം പറയാണ് ഇലക്ട്രോൺ നോട്ടെ പാർട്ടിക്കൾ, അത് രണ്ട് നേച്ചറുണ്ട്. പക്ഷേ ഇലക്ട്രോണിനെ കുറിച്ച് പഠിക്കണമെങ്കിൽ ഇലക്ട്രോണിൻ്റെ എനർജി വെലോസിറ്റി ഒക്കെ നിങ്ങൾക്ക് പഠിക്കണമെങ്കിൽ എന്ത് ഉപയോഗിക്കണം എന്ന് പറഞ്ഞത്? വേവ് ഇക്വേഷൻ ഉപയോഗിക്കണം. ബിക്കോസ് ഇറ്റ് ഇസ് എ വേവ്. ഓക്കെ, അതാണ് ഈ പ്രോബ്ലം പറഞ്ഞത്. അത് ഈ പ്രോബ്ലത്തിലൂടെ നമുക്ക് മനസ്സിലായി ഇലക്ട്രോൺ എന്താണ്, വേവ് ആണെന്ന് മനസ്സിലായി. അപ്പം നോക്കി നിങ്ങൾ, ഇവിടെ നോക്കി നിങ്ങൾ, ലാംഡ ഈക്വൽ എച്ച് ബൈ എം വി അല്ലേ? എം വി എന്ന് പറഞ്ഞാൽ പാർട്ടിക്കിൾ നേച്ചർ, മൊമെന്റം ആർക്കാണ് ഉണ്ടാവുക? പാർട്ടിക്കിളിനാണ് ഉണ്ടാവുക. ലാംഡ ആർക്കാണ് ഉണ്ടാവുക? വേവിനാണ് ഉണ്ടാവുക. അപ്പം ഇത് വേവ് നേച്ചർ, ഇത് പാർട്ടിക്കിൾ നേച്ചർ. അപ്പോൾ ഇവിടെ നോക്കി നിങ്ങൾ, ഇവിടെ ലാംഡയും എമ്മും തമ്മിലുള്ള റിലേഷൻ എന്താണ്? ലാംഡ ഡിവൈഡഡ് ബൈ ലാംഡ ഈക്വൽ എച്ച് ബൈ എം വി എന്നല്ലേ. എം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡിനോമിനേറ്ററിലല്ലേ. അപ്പം മാസ് കൂടുമ്പം വേവ് ലെങ്ത്തിന് എന്താണ് സംഭവിക്കുക? മാസ് കൂടുമ്പം വേവ് ലെങ്ത്തിന് എന്താണ് സംഭവിക്കുക? മാസ് കൂടുമ്പം വേവ് ലെങ്ത്ത് തന്നെ വേവ് നേച്ചറിന് എന്താണ് സംഭവിക്കുക? മാസ് കൂടുമ്പം വേവ് ലെങ്ത്തിൽ ഇൻവേഴ്സ്ലി പ്രപ്പോർഷൻ അല്ലേ. മാസ് കൂടുമ്പം ലാംഡ കുറയും, അതായത് വേവ് നേച്ചർ കുറയും. വേവ് നേച്ചർ ക്രിക്കറ്റ് ബോളിനാണോ മാസ്? ഇലക്ട്രോണിനാണോ മാസ്? ക്രിക്കറ്റ് ബോളിനാണോ മാസ് കൂടുതലുള്ളത്? ഇലക്ട്രോണിൻ്റെ മാസ് 10⁻⁻³ കിലോഗ്രാം. അപ്പോൾ ഇലക്ട്രോണിൻ്റെ മാസ് വളരെ കുറവാണ്. അപ്പോൾ എം കുറയുമ്പോൾ ലാംഡ എന്ത് ചെയ്യും? കൂടുതലാവും. അതുകൊണ്ടാണ് ഇലക്ട്രോൺ വേവ്, ഇലക്ട്രോൺ വേവായത് കേട്ടോ. അപ്പൊ വളരെ ചെറിയ മൈന്യൂട്ടായിട്ടുള്ള പാർട്ടിക്കിളാണ് എന്തായിട്ട് ബിഹേവ് ചെയ്യുക? അതിനെ വേവ് ലെങ്ത് ഉണ്ടാവും. അതിനെ എന്തുണ്ടാവുള്ളൂ? വേവ് ലെങ്ത് ഉണ്ടാവുള്ളൂ. വേവ് നേച്ചർ കാണിക്കുള്ളൂ കേട്ടോ. അപ്പൊ ക്രിക്കറ്റ് ബോൾ മൂവ് ചെയ്യുമ്പോൾ നമുക്ക് വേവ് നേച്ചർ അല്ല കാണുക, പാർട്ടിക്കിൾ നേച്ചറാണ് കാണുക. കാരണം അതിൻ്റെ വേവ് നേച്ചർ കുറവാണ്, കാരണം മാസ് കൂടുതലാണ്. ഇനി മനുഷ്യന്മാരോ? മനുഷ്യന്മാർക്ക് മാസ് ക്രിക്കറ്റ് ബോളിനാട്ടി കൂടുതലല്ലേ. അപ്പം നമുക്ക് ചുറ്റുവട്ടത്ത് കാണുന്ന വസ്തുക്കൾ, നമുക്ക് കണ്ണുകൊണ്ട് കാണാൻ പറ്റുന്ന വസ്തുക്കളൊക്കെ മാസ് കൂടുതലാണ്. അപ്പം മാസ് കൂടിക്കഴിഞ്ഞാൽ അത് പാർട്ടിക്കിളായിട്ടാണ് നമുക്ക് കാണുക. ഇപ്പോൾ ഒരു ബസ് 200 മീറ്റർ പെർ ഒരു ബസ് 120 കിലോമീറ്റർ പെർ അവർ ഓടുകയാണെങ്കിൽ നമുക്ക് അതിനെന്തായിട്ടാണ് കാണുക? പാർട്ടിക്കിളായിട്ടാണ് കാണുക, കാരണം അതിൻ്റെ മാസ് വളരെ കൂടുതലാണ്. പക്ഷെ ഇലക്ട്രോൺ മൂവ് ചെയ്യുന്നത് എന്തായിട്ടാണ്? വേവായിട്ടാണ്, കാരണം അതിൻ്റെ മാസ് കുറവാണ്. അപ്പോൾ മാസ് കുറവുള്ള, വളരെ മാസ് കുറവല്ല, വളരെ കുറവുള്ള എല്ലാ ഒബ്ജക്റ്റുകളും എന്തായിട്ടാണ് മൂവ് ചെയ്യുന്നത്? വേവായിട്ടാണ് മൂവ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഇക്വേഷൻ ഓഫ് മോഷൻ ഉപയോഗിച്ചിട്ട് 1000 വർഷം കഴിഞ്ഞാൽ എത്രാമത്തെ സെക്കൻഡിലാണ്, എത്രാമത്തെ സെക്കൻഡിലാണ് സൂര്യഗ്രഹണം അല്ലെങ്കിൽ ചന്ദ്രഗ്രഹണം ഉണ്ടാകുക എന്ന് നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റും ബൈ യൂസിങ് ഇക്വേഷൻ ഓഫ് മോഷൻ. പക്ഷേ നമ്മുടെ ചുറ്റും, ഇപ്പം നമ്മുടെ റൂമിൽ നിറയെ നൈട്രജൻ ഉണ്ട്, ഓക്സിജൻ ഉണ്ട്. ഓക്കെ, ഓക്സിജൻ ഒക്കെ ഉണ്ടല്ലോ. ഈ ഓക്സിജൻ നമ്മുടെ റൂമിൽ ഇങ്ങനെ മൂവ് ചെയ്യുക, 5 സെക്കൻഡിന് ശേഷം നമ്മുടെ റൂമിലുള്ള ഓക്സിജൻ ഒരു പെർട്ടിക്കുലർ ഭാഗത്ത് നിന്ന് ഒരു പെർട്ടിക്കുലർ ഭാഗത്തേക്ക് മൂവ് ചെയ്യാൻ വിചാരിക്കുക. റൂമിൻ്റെ ഇടത് ഭാഗത്ത് നിന്ന് വലത് ഭാഗത്തോട്ട് ഓക്സിജൻ മുകളിൽ മൂവ് ചെയ്യാണെന്ന് വിചാരിക്കുക. അപ്പം എത്രാമത്തെ സെക്കൻഡിലാണ്, അല്ലെങ്കിൽ ഓക്സിജൻ വലത് ഭാഗത്ത് നിന്ന് ഇടത് ഭാഗത്തോട്ട് മൂവ് ചെയ്യാമെന്ന് വിചാരിക്കുക.
അഞ്ച് സെക്കൻഡിന് ശേഷം അതിൻ്റെ പൊസിഷൻ അല്ലെങ്കിൽ മൊമെൻറ്റം കറക്റ്റ് എത്രയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് മെഷർ ചെയ്യാൻ പറ്റില്ല. ഇക്വേഷൻ പൊസിഷൻ ഉപയോഗിച്ചിട്ട് നമുക്ക് കറക്റ്റ് ചെയ്യാൻ മെഷർ ചെയ്യാൻ പറ്റില്ല. പക്ഷേ നമ്മളെ എത്രയോ ദൂരത്തുള്ള സണ്ണിൻ്റെ എനർജി വെലോസിറ്റി ഒക്കെ നമുക്ക് ഒന്ന് കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റും ബൈ യൂസിങ് ഇക്വേഷൻ മോഷൻ. പക്ഷേ നമ്മുടെ ചുറ്റുവട്ടത്തുള്ള ഓക്സിജൻ മോളിക്യൂളിൻ്റെ അഞ്ച് സെക്കൻഡിന് ശേഷം അതിൻ്റെ കറക്റ്റ് പൊസിഷൻ എവിടെ, കറക്റ്റ് മൂമെൻറ്റം എവിടെയാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം എന്താണത്, ഇക്വേഷൻ ഓഫ് മോഷൻ ഉപയോഗിച്ചിട്ട് കണ്ടുപിടിക്കാൻ പറ്റില്ല. പക്ഷേ നമുക്ക് എന്ത് കണ്ടുപിടിക്കാൻ പറ്റും, വേവ് ഇക്വേഷൻ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ പൊസിഷൻ. അപ്പോൾ വേവ് ആവുമ്പോൾ നമ്മൾ പൊസിഷൻ എന്നല്ല പറയും, പ്രോബബിലിറ്റി. അപ്പോൾ അഞ്ച് സെക്കൻഡിന് ശേഷം ആ ഓക്സിജൻ ഉപയോഗിക്കുന്ന പ്രോബബിലിറ്റി എത്രയും നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റും. പക്ഷേ പൊസിഷനോ മൊമെൻറ്റോ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, കറക്റ്റായിട്ട് നമുക്ക് ഒരേ സമയം മെഷർ ചെയ്യാൻ പറ്റും. പക്ഷേ പ്രോബബിലിറ്റി പറയാം, വേവിന് പ്രോബബിലിറ്റി അല്ലെങ്കിൽ വേവിന് എന്ത് കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റും, ഈ റൂമിലുള്ള ഓക്സിജൻ്റെ വേവിന് എന്ത് കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റും. ഓക്കെ, കാരണം എന്താണ്, അതിന് വേവ് നേച്ചറാണ്. അപ്പം നമ്മുടെ റൂമിലുള്ള ഓക്സിജൻ എന്ത് നേച്ചറാണുള്ളത്, വേവ് നേച്ചറാണുള്ളത്. അപ്പം അതുകൊണ്ട് അതിൻ്റെ കറക്റ്റ് മൂമെൻറ്റും കറക്റ്റ് പൊസിഷനും നമുക്ക് മെഷർ ചെയ്യാൻ പറ്റും. പക്ഷേ നമുക്ക് മെഷർ ചെയ്യാൻ പറ്റും വേവ് ലെങ്ത് മെഷർ ചെയ്യാൻ പറ്റും. വേവ് ലെങ്ത് ആ ഓക്സിജൻ മോളിക്കൂടെ എനർജി വെലോസിറ്റി ഒക്കെ നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റും. പക്ഷെ ബോർ ഇലക്ട്രോണിന് എന്തായിട്ടാണ്, പാർട്ടിക്കിളായിട്ടാണ് കരുതിയത്. അതുകൊണ്ട് അദ്ദേഹത്തിന് ഒരു ഇലക്ട്രോണിൻ്റെ കേസിൽ എങ്ങനെയോ ഭാഗ്യത്തിന് അദ്ദേഹത്തിന് ശരിയായതാണ്. അദ്ദേഹം ഒരു ഇലക്ട്രോൺ ഹൈഡ്രജൻ്റെ കേസിൽ അദ്ദേഹത്തിന് കറക്റ്റാണ് എനർജി കാൽക്കുലേറ്റ് ചെയ്തത്, കറക്റ്റാണ്. ആക്ച്വലി ഇലക്ട്രോൺ വേവാണ്. പക്ഷെ എന്നിട്ടും അദ്ദേഹം ഇക്വേഷൻ ഓഫ് മോഷൻ ഉപയോഗിച്ചിട്ട് ചെയ്തപ്പോൾ അദ്ദേഹത്തിന് കറക്റ്റായിട്ട് കിട്ടി. അത് ഒരു ഇലക്ട്രോൺ ആയതുകൊണ്ടാണ് കേട്ടോ, ഒരു ഇലക്ട്രോൺ ആയതുകൊണ്ട്. പക്ഷെ ഒന്നിലധികം ഇലക്ട്രോൺ വരുമ്പോൾ നമ്മളിൽ ഒന്നാമത്തെ ഇലക്ട്രോൺ വേവാണ്, രണ്ടാമത്തെ ഇലക്ട്രോൺ വേവാണ്. അപ്പം വേവും വേവും കൂടി ചേരും അല്ലേ, കൺസ്ട്രക്റ്റീവ് ഇൻ്റർഫറൻസ് ഡിസ്ട്രക്റ്റീവ് ഇൻ്റർഫറൻസ് ഒക്കെ നടത്തും. അപ്പോൾ എനർജിയിൽ വ്യത്യാസപ്പെടും. അതുകൊണ്ടാണ് ബോറിന് തെറ്റിയത്. ഓക്കെ, അപ്പോൾ ഈ കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ ഇത്രയും പറയുന്നുള്ളൂ. മാസ് കൂടുന്തോറും അപ്പോൾ മൂവ് ചെയ്യുന്ന പാർട്ടിക്കിളിൻ്റെ മാസ് കൂടുന്തോറും അതെന്താണ്, പാർട്ടിക്കിൾ നേച്ചറാണ് കണിക്കുക. മാസ് കുറയുന്തോറും, മാസ് കുറയാനുള്ള വളരെ കുറവ്, ഇലക്ട്രോണിൻ്റെ മാസ്, അതേപോലെ ആറ്റത്തിൻ്റെ മാസ്, മോളിക്കുള്ള മാസൊക്കെ ഇലക്ട്രോണിൻ്റെ മാസ് വളരെ കുറവാണ്. അതുപോലെ ആറ്റത്തിൻ്റെയും മോളിക്കുള്ള മാസ് വളരെ കുറവ്. അതുകൊണ്ട് അത് മൂവ് ചെയ്യുമ്പോൾ അതെന്ത് നേച്ചറാണ് കണിക്കുക, വേവ് നേച്ചറാണ് കണിക്കുക കേട്ടോ. അപ്പോൾ ഈ കാര്യങ്ങൾ നിങ്ങൾ ഓർത്തു വയ്ക്കുക. അപ്പോൾ ഈ രണ്ട് പ്രോബ്ലം ഇതേപോലത്തെ പ്രോബ്ലം എക്സാമിൽ ചോദിക്കും. അപ്പോൾ എല്ലാവരും ചെയ്ത് പഠിക്കുക. ഞാൻ എല്ലാവരും നോട്ട് ബുക്കിലും ഇതൊക്കെ വേണം. ഓക്കെ, ഇനി ഇവിടെ ശ്രദ്ധിക്കുക. അടുത്ത പോയിന്റ് മാറ്റർ വേവ് അല്ലെങ്കിൽ ഡീപ് ബ്രോഗ്ലി വേവ്. നിങ്ങൾ കുറേ വേവ് പഠിച്ചിട്ടുണ്ടാവും അല്ലേ, പഠിച്ചിട്ടില്ലേ? എന്താ, വെള്ളത്തിൽ ഒരു കല്ലിട്ട് കഴിഞ്ഞാൽ വേവ് ഉണ്ടാവും അല്ലേ? അതേപോലെ ഒരു സ്ട്രിങ് ഇങ്ങനെ വൈബ്രേറ്റ് ചെയ്യിപ്പിച്ച് കഴിഞ്ഞാൽ അതിൽ വേവ് ഉണ്ടാവും അല്ലേ? അങ്ങനത്തെ വേവ് നിങ്ങൾ പഠിച്ചിട്ടുണ്ട്. അതേപോലെ അതിന് മെക്കാനിക്കൽ വേവ്സ് എന്നാണ് പറയുന്നത്, മെക്കാനിക്കൽ വേവ്സ്. അതേപോലെ വേറൊരു വേവാണ് ഇലക്ട്രോ മാഗ്നറ്റിക് വേവ് എന്നൊരു വേവ്. മൂന്നാമത്തെ വേവാണ് മാറ്റർ വേവ് കേട്ടോ. അപ്പം മെക്കാനിക്കൽ വേവ് ഉണ്ട്, അതേപോലെ ഇലക്ട്രോ മാഗ്നറ്റിക് വേവ്സ് ഉണ്ട്, മൂന്നാമത്തതാണ് മാറ്റർ വേവ് അല്ലെങ്കിൽ ഡീപ് ബ്രോഗ്ലി വേവ്. ഇത് നിങ്ങൾ ഇതിൻ്റെ ഡെഫിനേഷൻ നിങ്ങൾ പഠിച്ചിരിക്കുന്നത്. എന്താണ് മാറ്റർ വേവ്? ദ വേവ് അസോസിയേറ്റഡ് വിത്ത് മൂവിങ് മാറ്റർ ഈസ് കോൾഡ് മാറ്റർ. അതായത് ഒരു മാറ്റർ മൂവ് ചെയ്യുമ്പോൾ അതിന് ചുറ്റും എന്തുണ്ടാവും, ഒരു വേവ് ഉണ്ടാവും. അതായത് ഒരു മാറ്റർ ഇങ്ങനെ മൂവ് ചെയ്യുകയാണെങ്കിൽ, ഒരു മാറ്റർ ഇങ്ങനെ മൂവ് ചെയ്യാം, മൂവ് ചെയ്യുമ്പോൾ പ്രത്യേകിച്ച് ഇലക്ട്രോൺ പോലുള്ള വസ്തുക്കൾ മൂവ് ചെയ്യുമ്പോൾ ഒരു വേവ് ഉണ്ടാവും. ആ വേവിനെ വിളിക്കുന്ന പേരാണ് എന്ത്, മാറ്റർ വേവ് അല്ലെങ്കിൽ ഡീ ബ്രോഗ്ലി വേവ്. ദ വേവ് അസോസിയേറ്റഡ് വിത്ത് മൂവിങ് മാറ്റർ, മൂവ് ചെയ്യുന്ന മാറ്ററുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു വേവിനെയാണ് എന്ത് വിളിക്കുന്നത്, മാറ്റർ വേവ് അല്ലെങ്കിൽ ഡീപ് ബ്രോഗ്ലി വേവ്. അതായത് ഇലക്ട്രോൺ മൂവ് ചെയ്യുമ്പോൾ അതിന് ചുറ്റും ഒരു വേവ് ഉണ്ടാവും, ആ വേവിനെ വിളിക്കുന്ന പേരാണ് മാറ്റർ വേവ് അല്ലെങ്കിൽ ഡീപ് ബ്രോഗ്ലി വേവ്. ഓക്കെ, നമുക്കിവിടെ നിർത്താം. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ ചോദിക്കണം, വാട്സപ്പിലൂടെയോ അതേപോലെ നേരിട്ട് കോളിലൂടെയോ ചോദിക്കണം. ഓക്കെ.